Hey, what's up, guys? Hey, macha mare. Hello, everyone. YouTube channel like swagatham is action, dude. My name is Rahul Manoj. You guys, all on the channel subscribe. Please do kaanu ga. Channel subscribe ya. And the video kanda like kiriya. Karanam you guys pudiyai tu vanna channel le ana. This channel le content you guys miss ele. Ye vudan karanam alone tu panna content sumnu consistent ya didan illa. Adi endu vanna arey illa. Main oru karanu undu storage prashnangal ana. Okay, adine kuchh short runa undu adi mana ida. Okay. Trailer and experience in the main salt like a poi cinema cana bona, upper day, but under the poster to Tunda above. I'll feel Padawana YouTube in the reviews of Kandu, Panata, Sambatina, cinema killer, Kanambo, other nobody figure that I can, Pilton, and trailer and the Kandapani theater issue. Okay, above, let's go to home theater, guys. Home theater like a boga, guys. They never had a trailer and everything in a trick today. Our cellar in the kind of video of Varney is a sofa comedic game. Guys, they had a sofa in the Meditilla and the Mediterranean. I have a cool bar and lapanga parang one day. Better than trailer conductor, Arangana. Alexa, turn off cinema light. Thank you. സംസാരം മിന്നൽ മുരളി ട്രെയിലറിനകത്ത് കേൾക്കുന്നുണ്ട് കുർക്കം മൂലയിൽ അങ്ങനെ പറയത്തില്ലേ അതുപോലെ ഉണ്ട് നല്ല ഫീൽ സോങ് കേട്ടോ Alexa, turn on cinema light. Okay. One projector off. So guys, angle cinema kaana vendi valare exciting aayittundu. Demo guys trailer onnum koodi kandappo valare exciting varunu. Adi super adipodi irikkum theater experience. Adu valle njangal povan povana theater nu parayumban njan idirayittu povatha theater aanu. Nammala Kollam jillayile Paripally nalla salathile Revathy cinemax lottaana povan povunnathu. Appo avada Dolby Atmos 64 channel okke undu. Bhayangara valliya nalla oru theater aanu parayana. Appo korchu naalayade ullu adippo thodangittu. Innalokke booking nokkiyappo house full aayirunnu. Appo innum kore booking nadannittundu. Ingane namakku backile kondu seat cool summing on a lamb, but Naranga point and very money curta answer on Dava Mare. Other guys, pattern out of channel movie and experience. Okay, have a correct casting a kund, a lamb super riding a lamb. Cool summing on a lamb, let's go, guys, with action. Unknown brain, Marvin Devine. I'm saying bye to all the lies and all the times you cried, saying that I wasn't right, yet I was right by your side. Projector, I'm going to get a video.
54 ചാനൽ ഉണ്ട്. പടം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നാ സിനിമ? ഇല്ലായിരുന്നു. അപ്പൊ നമ്മള് ആദ്യമായിട്ട് പാരിപ്പള്ളി രേവതി സിനിമാക്സ് വന്നൊരു പടം കണ്ടിട്ട് തിരികെ പോവുകയാണ്. 2018 അടിപൊളി സിനിമയായിരുന്നു. ഒരു റിയൽ കേരള സ്റ്റോറിയാണ്. ലാസ്റ്റ് ഇതായി പോലെയാണ്. എല്ലാരും നമ്മൾ തിയേറ്ററിലുള്ള എല്ലാരും പറയുന്നുണ്ടായിരുന്നു അവൻ മരിക്കണ്ടായിരുന്നു. സോ ഗൈസ്, നമ്മള് മൂവി കണ്ടിട്ട് വന്നിരിക്കുകയാണ്. സോ ഒരു റിയൽ ഇൻസിഡന്റ്, അന്ന് 2018 നടന്ന ആ റിയൽ ഇൻസിഡന്റ് സിനിമയിലേക്ക് കൊണ്ടുവന്നപ്പോ ഒരു ഭീകരതയാണ് ഗൈസ്. അപ്പോ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അപ്പോ സിനിമയില് ഒറിജിനൽ ആയിട്ടുള്ള ഇൻസിഡന്റിന് കാട്ടിയും സിനിമയിലേക്ക് വരുമ്പോ ഒരു ഭീകരത വരും. അത് വരുമ്പോഴാണ് തിയേറ്റർ എക്സ്പീരിയൻസ് ആവുന്നത്. അപ്പോ ജൂഡ് ആന്റണി സർ, നിങ്ങളെ സിനിമയിൽ മാത്രമേ ഇങ്ങനെ അഭിനയിച്ച് കണ്ടിട്ടുള്ളൂ. ഈ പുള്ളിക്കാരി ഇദ്ദേഹം ഇത്രയും ഒരു കഴിവുള്ള ആളാന്ന് ഞാൻ കരുതിയില്ല. കാരണം പുള്ളി നല്ല രീതിയിൽ ക്വാളിറ്റി ആയിട്ട് ഫ്രെയിം എല്ലാം കാണുമ്പോൾ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതും നമ്മുടെ തിയേറ്ററിൽ നിന്ന് നമ്മൾ പോയ തിയേറ്ററും നല്ല ഒരു ക്വാളിറ്റി ലേസർ പ്രൊജക്ഷൻ ഒക്കെ ഉള്ള തിയേറ്ററാണ്. 64 ചാനലൊക്കെ ഉണ്ട്. നല്ലൊരു സിനിമയുടെ എക്സ്പീരിയൻസ് കിട്ടി. അപ്പോൾ ഓഡിയൻസ് ഒക്കെ എല്ലാവരും ശാന്തമായിട്ടിരുന്നു. ഞാൻ വിചാരിച്ച് കിടന്ന് കൂവിയൊക്കെ ചെയ്യുന്നു, പക്ഷേ ആരും ഇങ്ങനെ കൂവിയൊന്നുമില്ല. പക്ഷേ എല്ലാവരും ഇങ്ങനെ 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 കട്ടിപിടിച്ചിങ്ങനെ ഇരിക്കും. ഞാനും ചില സീനുകൾ ഇങ്ങനെ പിടിച്ചിരിക്കുമായിരുന്നു. എനിക്ക് അത്രയ്ക്കും ഫീൽ ചെയ്യാൻ പറ്റി. ഭയങ്കര ഫീലിംഗ് ആയി പടം. ഓ, ലാസ്റ്റ് ഒരു സീനുണ്ട്, ഭയങ്കര ഫീലിംഗ് ആയിപ്പോയി. അപ്പോൾ അത് പറയാനില്ല, ഞാൻ അത് സ്പോയിലാക്കുന്നില്ല. ഇനിയും പടം കാണാത്തവരൊക്കെ ചിലപ്പോൾ കാണും. അപ്പോൾ കുറേ പേര് തിയേറ്ററിലെല്ലാം കുറേ ഫീൽ തന്നെയായിരുന്നു. അപ്പോൾ സോ മാൻ ദിസ് മൂവി ഈസ് ഡാം ഗുഡ് ഗൈസ്. ഓ, അപ്പോൾ ഭയങ്കര പടമായിരുന്നു. എല്ലാ കാസ്റ്റിങ്ങും അടിപൊളി മാൻ. അപ്പോൾ ടോബിനോ തോമസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് അഭിനയ. പുള്ളി ഭയങ്കര വേറെ ലെവൽ അഭിനയമായിരുന്നു. സെല്യൂട്ട് ചെയ്തു അഭിനയത്തിന് വേണ്ടി. പിന്നെ നമ്മുടെ കുഞ്ചാക്ക ബോബൻ സർ, എന്നിട്ട് എല്ലാവരുടെ പേരൊന്നും എനിക്ക് നല്ലതായിട്ട് അറിയത്തില്ല കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ ആസിഫ് അലി, പുള്ളിക്കാരൻ കുറച്ച് ഫണ്ണിയും ഉള്ള ഒരു ചിരിപ്പിക്കുന്ന ക്യാരക്ടറൊക്കെയാണ്. റിലേഷൻ്റെ ചില പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമേക്ക് പാടം കുറച്ച് ഫണ്ണി ആയിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ നോക്കൂ, എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതുവരെയായിട്ട് ഈ മൂവി കാണാത്തവരാണെങ്കിൽ ഞാൻ പോയി കാണാൻ പറയുകയാണ്. ഇതൊരു പ്രൊമോഷനായിട്ട് പറയുമല്ല, കാരണം ആ മൂവിയിൽ അവർ ചെയ്തേക്കുന്നതെന്ന് പറയുമ്പോൾ അന്ന് 2018 ആ നടന്ന സംഭവം പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ അന്ന് ആ വർഷം മനുഷ്യരെല്ലാവരും ഒത്തുകൂടി ചേർന്ന് നിന്നൊരു സമയമുണ്ട്. അപ്പോൾ അതിനെ കാണിക്കുന്ന ഒരു പടമാണത്. അപ്പം നിങ്ങൾ ഇനിയും കാണാത്തവരാണെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നാൽ പോയി ഇന്ന് കണ്ടാലും ഇപ്പോൾ നല്ല രീതിയിൽ പറയുന്നുണ്ടല്ലോ. അതൊക്കെ കണ്ടിട്ട് അങ്ങനെ നിങ്ങൾക്ക് തോന്നിപ്പോവുകയാണെങ്കിൽ ഇപ്പം കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാണ്. അപ്പോൾ പോവുകയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള നല്ലൊരു തിയേറ്ററിൽ തന്നെ പോയി കാണുന്ന സൗണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാത്ത ആരും കാണത്തില്ല. സൗണ്ട് എഫക്റ്റ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള തിയേറ്ററിൽ എല്ലാവരും പോകത്തുള്ളായിരിക്കും. അപ്പോൾ പോയി കാണുക, പോയി കണ്ടിട്ട് എക്സ്പീരിയൻസ് ഇട്ട് വരി വന്ന്. അപ്പോൾ വർഷങ്ങൾ പുറകോട്ട് പോയ നമ്മുടെ ബൈബിളിലെ ഒരു കഥയുണ്ട്, നോഹയുടെ ഒരു കഥ. അപ്പോൾ അതിനെക്കുറിച്ച് അതിനകത്ത് ചെറുതായിട്ടൊന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോഹയുടെ കഥയെ ഒരു സിനിമയായിട്ട് വന്നെങ്കിലും അതും ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ലൊരു നാട്ടുകഥ. ഓക്കെ, അപ്പം എങ്ങനെ സെറ്റ് ചെയ്തത് മനസ്സിലാത്ത ജൂഡ് ആന്റണി അവരെല്ലാവരും കൊളാബറേറ്റ് ചെയ്തൊക്കെ ആയിരിക്കും. എങ്ങനെ ആ ഒരു വെള്ളപ്പൊക്കം ക്രിയേറ്റ് ചെയ്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര ക്രിയേറ്റീവായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പടം കണ്ടപ്പോൾ മനസ്സിലായി ഞാൻ ഈ മൂവിക്ക് 5 സ്റ്റാർ കൊടുക്കുകയാണ്. എന്തായാലും നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ലൊരു മൂവിയാണ്. നമ്മുടെ KGF ഒക്കെ കാണാൻ പോയപ്പോൾ ആ ഒരു അതിനകത്തുള്ള ഡയലോഗും സ്റ്റൈലും അതൊക്കെയാണ് ബൂസ് പംസ്. ഇതിലേക്ക് വരുമ്പോൾ ആ ഒരു ഇൻസ്പിറേഷൻ, അവരെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു അഭിനയം എല്ലാം അതൊക്കെയാണ് ബൂസ് പംസ് എന്ന് പറയുന്നത്. അപ്പോൾ CGI ആയാലും കടലിൻ്റെ ഒക്കെ ഒരു സീനുണ്ട്, അത് കണ്ടപ്പോൾ ഇനി KGF ആ ലാസ്റ്റത്തെ സീനില്ല, അതുപോലെയൊക്കെ തോന്നി. ക്വാളിറ്റി നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ തട്ടിക്കുട്ടിയൊക്കെ ആ കടലിൻ്റെ ഭാഗമൊക്കെ ചെയ്യുന്നു. അത്ര വലിയ സ്ക്രീനിൽ കണ്ടിട്ട് പോലും ആ ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന വെച്ചാൽ വേറെ ലെവൽ. അപ്പോൾ നമ്മൾ ഹോം തിയേറ്ററിൽ നിന്ന് കാണുന്ന പോലെ അല്ല അവിടെ ചെന്ന് കാണുമ്പോൾ. ഇവിടുന്ന് ട്രെയിലർ കണ്ടപ്പോൾ തന്നെ നല്ലൊരു ഫീൽ അടിച്ചു. നമ്മുടെ ഇപ്പോഴത്തെ സിസ്റ്റം ഒക്കെ എന്ന് പറയുമ്പോൾ അല്ല 1000 വാട്ട്സിൻ്റെ പീക്ക് വാട്ട്സ് ആണ്. കുറേ പേര് പറഞ്ഞു 1000 വാട്ട്സ് തന്നെയാണ് നമ്മുടെ വീഡിയോസ് പറഞ്ഞായിരുന്നു. എന്തായാലും നല്ലൊരു സൗണ്ട് ഉണ്ട്. ഓക്കെ, നല്ല കാതടുപ്പിക്കുന്നൊക്കെ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിലർ അത് കാണുമ്പോൾ സൗണ്ട് ബാർ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഡയലോഗ് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും. 5.1 കേൾക്കുമ്പോൾ മാത്രമേ നമ്മൾ റിയൽ സ്പീക്കറൊക്കെ കണക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ ട്രെയിലർ ഇവിടുന്ന് കണ്ടപ്പോൾ തന്നെ നല്ല ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കണ്ടപ്പോൾ എന്തുവാ, അപ്പോൾ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടി. അപ്പോൾ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ, ദിസ് മൂവി ഈസ് നെക്സ്റ്റ് ലെവൽ മലയാളം. നമ്മുടെ നാട്ടിലെ കഥ, അന്നത്തെ ആ ഒരു റിവെഞ്ചിൻ്റെ ഒരു കഥ, എവരി വൺ ഈസ് എ ഹീറോ. എനിക്ക് രോമൊക്കെ പൊങ്ങി വരുന്നു, ഭയങ്കര ഫീലിംഗ് ആയിരുന്നു കേട്ടോ പടം. മത്സ്യത്തൊഴിലാളികളൊക്കെ വരുമ്പോഴുള്ള ഒരു
ഒരു ആ ഒരു ബീജിയം ഒക്കെ അടിപൊളിയാണ്. ഞാൻ വിചാരിച്ചു ആ ട്രെയിലർ കണ്ടാൽ ഇംഗ്ലീഷ് സോങ് വരികയായിരുന്നു, പക്ഷെ അതും കൂടെ വന്നാൽ കൊള്ളായിരുന്നു കേട്ടോ. ആ ഇംഗ്ലീഷ് സോങ് വന്നിട്ടില്ല, കാരണം മലയാള പടം പക്ഷെ ഹോളിവുഡ് ലെവലിലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ആ ഒരു തമിഴനുണ്ട്, ആ തമിഴൻ ആദ്യമേ വില്ലനാണ്, പിന്നെ പെട്ടെന്ന് സാഹചര്യങ്ങളൊക്കെ കണ്ടപ്പോ മാനസാന്തരപ്പെട്ടു, അയാളും നല്ലവനായി. രജു വർഗീസിന്റെ ഒക്കെ അടിപൊളിയാണ് പുള്ളിയൊക്കെ വരുമ്പോഴാണ് നമുക്കൊരു കോമഡി ഇൻസിഡന്റ് വരുത്തുന്നത്. അപ്പോ അങ്ങനെ പുള്ളിയുടെ കൂടെ ഒരു യാത്രക്കാരൊക്കെ ഉണ്ട്, സായിപ്പും മദാമയൊക്കെ പുള്ളിക്കാരൻ്റെ കൂടെ വരുന്നുണ്ട് ആ സമയത്ത്. ഓക്കെ, ആ സമയത്ത് അവർ ടൂറിന് വരുന്നു. അയ്യോ എന്തൊക്കെയാ, ക്രിയേറ്റീവ് ആണ്. സോ നല്ല കഥയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്, നല്ല കാസ്റ്റിംഗ് ആണ് ഇഷ്ടപ്പെട്ടെ, നല്ല ലാഗടിപ്പ് അങ്ങനൊന്നും ഇല്ല. നല്ല എനിക്കൊന്നും കുറ്റം പറയാൻ തോന്നുന്നില്ല, കാരണം ഞാനല്ലേ അങ്ങനെ കുറ്റം പറയാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്ന ആളല്ല. എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടെ, എനിക്ക് എന്തോ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞത്, അതാണ് ഞാൻ എന്റെ ചാനലിലൂടെ എന്റെ വീഡിയോയിൽ ഇപ്പൊ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അല്ലേ. അപ്പോ പിന്നെ എല്ലാരും കണ്ണ് കാണാത്ത പോലെ അഭിനയിച്ച അദ്ദേഹവും ഓവറോൾ സിനിമ ഈസ് ഡാം ഫ്രീക്കിംഗ് ഓസം, അടിപൊളി. ഓക്കെ, അപ്പോ എന്റെ പേര് രാഹുൽ മനോജ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന യൂട്യൂബ് ചാനൽ ആക്ഷൻ ഡ്യൂഡ്, സബ്സ്ക്രൈബ് ചെയ്ത് പോവരുത്, ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കിനും നമ്മുടെ വീഡിയോയുടെ കണ്ടൻസ് ഇനിയും ഇട്ടുകൊണ്ടിരിക്കാനുള്ള പ്രചോദനം കൂടുകയേ ചെയ്യത്തുള്ളൂ. അപ്പൊ ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. ഓക്കെ, നമ്മളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. 30K ഇനി പെട്ടെന്ന് എത്തിക്കുക, 50K എത്തിക്കുക, എന്നിട്ട് 1,00,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് നിങ്ങൾ എത്തിക്കുക. നിങ്ങൾ എത്തിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു പങ്ക് നിങ്ങൾക്ക് ഉണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ കണ്ടന്റ് ഒക്കെ പറയുക, അതിന്റെ വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. ഓക്കെ, നമ്മുടെ ഗെയിമിംഗ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് കുറെ നാളെ, അപ്പൊ അതിന്റെ കണ്ടന്റ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. വെച്ചാമാരെ സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ, അപ്പോ എവരി വൺ ഇസ് ഹീറോ. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നിങ്ങളും ഹീറോ. എല്ലാവരെയും സപ്പോർട്ട് ഇല്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല ഗോപി. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.